നമ്മൾ കാണുന്നൊരു കോളമുണ്ട്. നീ ഹിന്ദുവാണോ, ക്രിസ്ത്യാനിയാണോ, അതീ മുസ്ലിമാണോ? അന്നത് വലിയ കാര്യമായിട്ടെടുത്തില്ല. പക്ഷെ ആ ചോദ്യം നമ്മൾ പോലും അറിയാതെ നമ്മളൊരു മതിലിന് പണി തുടങ്ങിയായിരുന്നു. ആ മതിൽ വരുന്നു വന്നത് നമ്മളുണ്ടാക്കാൻ ശ്രമിച്ച കുഞ്ഞു കുഞ്ഞു സൗഹൃദങ്ങളുടെ നടുവിലായിരുന്നു. അതൊന്നും കാര്യമാക്കാതെ പലതവണ കൂട്ടുകൂടാൻ ശ്രമിച്ചപ്പോഴും വേറെ ജാതിയാണ്, കൂടെ കൂട്ടാൻ കൊള്ളാത്തവരാണെന്നൊക്കെ പറഞ്ഞ് ഭൂരിഭാഗം ആൾക്കാരെ പോലെ എൻ്റെ മാതാപിതാക്കൾ ആ മതിലൽപ്പ് ഉയർത്തിക്കിട്ടി. അപ്പുറത്തെ ആളുകളുടെ സന്തോഷവും സങ്കടവും ഒന്നും കാണാതെ ഞാൻ എന്നിലേക്ക് ഒരുങ്ങി. ഞാൻ വളർന്നു, അതോടൊപ്പം മതിൽ. മഴയല്ലേ, എല്ലാവർക്കും ഇഷ്ടമല്ലേ? സന്തോഷത്തോടെ ഞാനോട് മുറ്റത്തേക്ക് ഇറങ്ങി. മഴയുടെ ശക്തി കൂടി വെള്ളം വീണ്ടും ഉയർന്നു. ഞങ്ങൾ ചുറ്റും നോക്കി, രക്ഷിക്കാൻ ആരെയും കണ്ടില്ല. ചൊടിച്ചു കാറ്റു കോടടിച്ചു, ചുറ്റിപ്പിടിച്ചു വൃക്ഷങ്ങൾ പറിച്ചെറിഞ്ഞു, ഇടിച്ചു സൗധാദികളെ തകർത്തും മുടിച്ചു നാനാവിധമാക്കി ലോകം. ഞൊടിക്കകത്തി ക്ഷിതിമണ്ഡലത്തെ പിടിക്കുവാൻ തക്ക മുഴക്കമോടുമിടിക്കുമേലായിടി വെട്ടി വല്ലതടിക്കടിക്കേവനുമല്ലേറ്റി. കറുത്തിരുണ്ടങ്ങനെ വാനിലെങ്ങും ചെറുത്തു ചെന്നെത്തിയ മേഘവൃന്ദം നിറുത്ത തേടാതതി വർഷമാക്കും പുറത്തുകൂടാത്ത വിധം തുടങ്ങി. ഇരച്ചു പെയ്യും മഴ കൊണ്ടുമേമേലരച്ചു തേക്കും പടിശീതമേറി ഒരച്ചിലുണ്ടാക്കിയ പാവ പോലെ മരച്ചു കൊച്ചി കഷടിച്ചു ലോകം. കയർത്തുപേമാരി ചൊരിഞ്ഞ മൂലം രയത്തിലിപ്പാരിടമെങ്ങും ഒപ്പം ഉയർന്നു വെള്ളം നരവംശം അപ്പോൾ ഭയന്നു വല്ലാതെ പരിഭ്രമിച്ചു.
പോകെ പോകെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ആരും വരില്ലെന്നുറപ്പിച്ച് സ്വയം തോൽവി സമ്മതിച്ച് കൈകൾ ചേർത്ത് പിടിച്ച് കണ്ണുകളിലൊക്കെ ഞങ്ങൾ മരണത്തെ കാത്തു. പിന്നെ അവിടെ കേട്ട ആ ശബ്ദം ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല. കുട്ടിനെ ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താണ്. ആനനോട് പറഞ്ഞു, ഞങ്ങൾ വലിയ ദുരിതത്തിൽ നിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന 2 കണ്ണും വെള്ളം ഒഴുക. അതിന്റെ കാര്യം ചോദിച്ചു നേരം വെളുക്കുന്നവരെ കിടന്നു. ഞങ്ങൾ ഗണീശ് നിൽക്കാൻ ആമ്പിയറില്ല. നേരം വെളുക്കുന്നവരെ മഴ ഫുള്ളും നനഞ്ഞ് നേരം വെളുത്ത് 6 മണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാരെ ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾ പലർക്കും ഉറ്റവരും ഉടയവരും പോയി, വീടുകൾ നഷ്ടമായി. പക്ഷെ ആ മതിൽ പണിയാൻ ഇനി ഞങ്ങൾ സമ്മതിക്കില്ല. നമ്മൾ അതിജീവിക്കും ഒറ്റക്കെട്ടായിട്ട്. കാരണം ഇത് കേരളമാണ്, ദൈവത്തിന്റെ സ്വന്തം നാടാണ്. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കടൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പടപൊരുതുവാൻ വേറെ പിടിച്ചു കടലിളകി വരുന്നത് പോലെ മരവിച്ചു തുടങ്ങും നെഞ്ചി കണക്കിൽ മുടി വിളിച്ചതുപോലെ ഭയം അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂടെ തളരുകിൽ ഒരു ശകലവും എന്നെ പതറുകിൽ ഒരു ചുവടിലും തീർ വാർത്തെടുത്തു വെച്ചായുധത്തിന്റെ മൂർച്ചയുടെ വാക്കിലും ഇന്നു 4 ദിക്കിലും ഇരുൾ നിറഞ്ഞുവെങ്കിലും ഒരു താൻ തുടങ്ങി പരാജിതനിയാവുകില്ല ഒരിക്കലും. കടലിളകി വരുന്നത് പോലെ മരവിച്ചു തുടങ്ങും നെഞ്ചി കണക്കിൽ മുടി വിളിച്ചതുപോലെ ഭയം അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂടെ തളരുകിൽ ഒരു ശകലവും പതറുകിൽ ഒരു ചുവടിലും തീർമാനം